കൊച്ചി വഴപ്പുഴ ബ്രിഡ്ജിൻ്റെ അടുത്ത് ചേരാനല്ലൂരിൽ PQ എക്സോട്ടിക് ബേർഡ്സ് പാർക്കിലാണ് നമ്മൾ 150 രൂപയ്ക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര അടുത്ത് നിയർ ഡിസ്റ്റൻസിൽ നമുക്ക് ഐ ടു ഐ കോണ്ടാക്റ്റിൽ എക്സോട്ടിക് ബേർഡ്സിനെ നമുക്ക് തൊടാൻ പറ്റും, ഫീഡ് ചെയ്യാൻ പറ്റും. എത്രയോ രാവിലെ പോകുന്നു അത്ര നല്ലത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബേർഡ്സൊക്കെ നമ്മൾ ഈ നേരത്തെ പോയ ആൾക്കാരൊക്കെ ഫീഡ് ചെയ്തൊക്കെ കഴിഞ്ഞാലല്ലേ പിന്നെ ആ ബേർഡ്സൊക്കെ ഒന്ന് ഇരുന്ന് റെസ്റ്റ് ചെയ്യും. അപ്പം നമ്മുടെ അടുത്തൊന്നും വരത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ താരം സൺ കുഞ്ഞി. ഒരു അടിപൊളി അട്രാക്റ്റീവ് ബേർഡായിരുന്നു. അതുപോലെ തന്നെ മെക്കാവ് ഉണ്ടായിരുന്നു. ഒരു പൊടിക്ക് ലേറ്റായി പോയി അവരെ നേരത്തെ ഫീഡ് ചെയ്തിട്ടുണ്ട്. പമ്മി മുകളിൽ ഇരിക്കുകയായിരുന്നു. അതുപോലെ നെക്സ്റ്റ് അട്രാക്ഷനായിരുന്നു ബോൾ പൈത്തൺ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 100 രൂപ എക്സ്ട്രാ കൊടുത്തിട്ടാണ് ചെയ്തത്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. താങ്ക് യു.